താങ്ക് യു. അപ്പൊ മമ്മൂക്കാന്റെ പാട്ട് കേട്ടു. അപ്പൊ ഇനിയിപ്പോ എന്തായാലും ലാലേട്ടനെ മിസ് ചെയ്യാൻ പറ്റില്ല. ലാലേട്ടന്റെ ഒരു പാട്ട് കൂടി വേണം. അതുപോലെ ഈ പുല്ലാങ്കുഴലിനും ഒരുപാട് ഭാവങ്ങളുണ്ടോ? ദുഃഖം എന്ന് പറയുമ്പോഴേക്കും അവിടെ വരുന്ന മ്യൂസിക് ആയിരിക്കില്ല, ഒരു ഹാപ്പി മൂഡിൽ വരിക. ഇതൊക്കെ ഇപ്പൊ നമുക്ക് പറയുമ്പോ നമുക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് പ്ലേ ചെയ്തിട്ട് കാണിച്ചു തരുമോ? ചെയ്യാം. നമുക്ക് ആദ്യം ഒരു ദുഃഖത്തിന്റെ ആ ഒരു മ്യൂസിക് കേൾക്കാം. തമിഴ് സിനിമയില് അത് ഹിറ്റാവാൻ ഏറ്റവും കൂടുതൽ റീസൺ അതിലെ ഉരുകുത എന്നുള്ള സോങ് ആയിരുന്നു. പക്ഷെ മലയാളത്തിൽ അത് കൂടുതൽ ആ പാട്ട് ഹിറ്റായത് എങ്ങനെയാന്ന് വെച്ചാൽ, രാജേഷ് ഏട്ടൻ അത് ഫ്ലൂട്ടില് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഒരു പ്രാവശ്യം കൂടി അത് പ്ലേ ചെയ്യോ. Thank you.
വായിലല്ലേ. അതെ, കള്ളിപ്പൂങ്കുയിലെ കൂടെ പാടിത്തരുമോ? മ്യൂസിക് പീസുകൾ വായിക്കാറുണ്ട്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് മ്യൂസിക് പീസുകൾ വായിച്ചു തരുമോ? രാജേഷേട്ടൻ ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ശരിക്കും പറഞ്ഞാൽ പ്രേമത്തിന് വേണ്ടി വർക്ക് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് സ്റ്റുഡിയോയിൽ ഇരുന്നിട്ട് വെറുതെ ചെയ്ത ഒരു സാധനമുണ്ട്, പക്ഷെ അത് അവരെ യൂസ് ചെയ്തു. അത് ഏതാ നിങ്ങൾക്ക് അറിയോ? രാജേഷേട്ടാ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കും. മനസ്സിലായോ ഇതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്? നമ്മള് ആലുവ പുഴയുടെ തീരത്ത് കേൾക്കുന്നതിന്റെ മുന്നേ ഇത് കേട്ടപ്പോ ശരിക്കും നമ്മള് അത്ഭുതപ്പെട്ടു. ഇങ്ങനെ ഒരു മ്യൂസിക് നമ്മൾ ശരിക്കും കേട്ടിട്ടില്ലായിരുന്നു അല്ലേ. രാജേഷേട്ടൻ ഒരുപാട് പാട്ടുകൾക്ക് വേണ്ടി വർക്ക് ചെയ്തല്ലോ, പക്ഷെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് അതിൽ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് ഒരു പാട്ടുണ്ടാവും, അതേതാണ്? ഞാൻ ആദ്യമായിട്ട് ഫിലിമിൽ വായിക്കുന്നത് ജാസ് ഗിഫ്റ്റിന്റെ ആദ്യം നമുക്ക് ഒരു എൻട്രി തരുന്നത് അദ്ദേഹത്തിന്റെ റെയിൻ റെയിൻ കമയിക്കുന്ന ഫിലിമിൽ. എനിക്ക് അദ്ദേഹത്തിന്റെ അതിനുശേഷം വായിച്ച മറ്റേ അശ്വാരൂഢനിലെ അഴകാലില എന്നൊരു പാട്ട് വളരെ ഇഷ്ടമാണത്. അറബിക് കഥയിലെ ബിജിയൻ ജസ്റ്റ് പ്ലേ ചെയ്യാം. Thank you.
ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയാണ് ദേവരാഗം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമുള്ള പാട്ടുകളും ആണ് ആ സിനിമയിലുള്ളത്. ദേവരാഗത്തിൽ ഏതെങ്കിലും പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്ലേ ചെയ്യോ? തീർച്ചയായിട്ടും. Thank you.